ക്യാമറ ഓഫ് പണിട്ടു ദിസ് ഈസ് അട്ട എത്ര മണിക്ക് രാത്രിയായിരുന്നു രാത്രി ഒരു 12 12 മണിക്ക് വണ്ടി ഒന്നും അപ്പൊ ക്രോസിംഗ് ഒന്നും ഇല്ലായിരുന്നല്ലേ റൂട്സ് മീഡിയയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എച്ച് മീ ആഞ്ചൽ റിയാസ് മൂന്നാറിൽ നിന്നും മാട്ടുപെട്ടി വഴി കേരളത്തിന്റെ പച്ചക്കറിത്തോട്ടം എന്നറിയപ്പെടുന്ന വട്ടവടയിലേക്കാണ് ഇപ്പോൾ പോകുന്നത് ഈ റൂട്ടിൽ ഈ പ്രദേശമാണ് ആദ്യത്തെ ഫോട്ടോ പോയിന്റ് മൂന്നാറിൽ നിന്നും 1 കിലോമീറ്റർ കഴിയുമ്പോൾ കാണുന്ന ഒരു അതിമനോഹര പ്രദേശം ഇതുവഴി യാത്ര ചെയ്യുന്ന മിക്കവരും ഫോട്ടോ എടുക്കാനും കുതിര സവാരിക്കും മറ്റുമായി ഇവിടെ ഇറങ്ങാറുണ്ട് പോകുന്ന വഴിയിൽ തന്നെയാണ് മാട്ടുപെട്ടി ഡാമും എക്കോ പോയിന്റും മാട്ടുപെട്ടി ഇൻഡോസിസ് പ്രോജക്റ്റും കുണ്ടള ഡാമും ടോപ്പ് സ്റ്റേഷനുമെല്ലാം പക്ഷേ ചന്നം ഭിന്നം പെയ്യുന്ന മഴ കാരണം എങ്ങും ഇറങ്ങാൻ പറ്റിയില്ല എന്നതാണ് സത്യം മഴക്കാലത്ത് മൂന്നാറിൽ പോകുന്നത് നല്ലതാണോ എന്ന് ചോദിച്ചാൽ നല്ലതാണെന്നും അല്ല എന്നും പറയാം പോകുന്നത് റിസ്ക്കാണെന്ന് പറയാൻ കാരണങ്ങൾ ഒന്നിനുത്തരം ഇതാണ് ഉരുൾപൊട്ടൽ ഞങ്ങൾ ഇതുവഴി പോകുന്നതിന് 3-4 ആഴ്ചയ്ക്ക് മുന്നേ ഉരുൾപൊട്ടി തകർന്ന ഇടമാണിത് അതിശക്തമായ മഴ ഒന്നും ആയിരുന്നില്ല എന്നാണ് വഴിയിൽ കണ്ട ഒരു ചേട്ടൻ പറഞ്ഞത് രാത്രിയായിരുന്നു സംഭവം കുത്തിയൊലിച്ചു വന്ന മലവെള്ളത്തിൽ താഴെ കാണുന്ന വീടും കച്ചവട സ്ഥാപനങ്ങളും എല്ലാം വിളിച്ചുപോയി ആർക്കും ആളപായം ഉണ്ടായില്ല മാത്രമല്ല ആ സമയം വാഹനങ്ങൾ ഒന്നും ഇതുവഴി ക്രോസ് ചെയ്തു പോയില്ല എന്നത് ഭാഗ്യമായി 3 ദിവസത്തോളം മലവെള്ളപ്പാച്ചിൽ തുടർന്നു ആഴ്ചകളോളം റോഡ് അടഞ്ഞുകിടന്നു ഈ അടുത്താണ് റോഡ് ഓപ്പൺ ആയത് ഇതുപോലെയുള്ള സംഭവങ്ങൾ മൂന്നാറിൽ അടിക്കടി ഉണ്ടാകുന്നത് എല്ലാവരിലും ഭീതി ഉളവാക്കുന്നുണ്ട് വട്ടവടയിലേക്കുള്ള യാത്രയിൽ കണ്ട ഒരു മനോഹരമായ കൃഷിയിടത്തിന്റെ ദൃശ്യങ്ങളാണിത് മലകളാൽ ചുറ്റപ്പെട്ട ഒരു താഴ്വാരത്തെ കൃഷിയിടം അവിടെ അങ്ങിങ്ങായി ചെറുകുടിലുകളും കാവൽ മാടങ്ങളും കാണാം രാത്രികാലങ്ങളിൽ കൃഷിയിടങ്ങളിൽ ഇറങ്ങുന്ന വന്യമൃഗങ്ങളുടെ ആക്രമണത്തെ ചെറുക്കാൻ പലപ്പോഴും ഇവർ ഉറക്കമൊഴിച്ച് കാവലിരുന്നിട്ടുണ്ടാകാം എങ്കിലും പലപ്പോഴും ഇവർ നിസ്സഹായരാണ് കൃഷിയിടത്തിന്റെ നടുവിലൂടെ ആനക്കൂട്ടം നടന്നുപോയ പാടുകൾ കർഷകരായ ഇവരുടെ കഷ്ടപ്പാടുകൾക്കും കാത്തിരിപ്പുകൾക്കും സ്വപ്നങ്ങൾക്കും മീതെ ശക്തമായ മഴയും ഉരുൾപൊട്ടലും പ്രകൃതിക്ഷോഭങ്ങളും ഇതുപോലെയുള്ള വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളും നിരന്തരം ഭീഷണികളാണ് അവയൊക്കെ തരണം ചെയ്ത് വിളവെടുത്താൽ തന്നെ അവ ഇടനിലക്കാരുടെ കൈകളിലൂടെ വളരെ തുച്ഛമായ തുകയ്ക്ക് മാത്രമാണ് പലപ്പോഴും വിറ്റഴിക്കുന്നതും കൃഷിയിടങ്ങളുടെ തുടർച്ചയായി ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ചെറു പട്ടണം പോലെ തോന്നിപ്പിക്കുന്ന ഇടങ്ങളും കണ്ടു അവിടെ അമ്പലവും പള്ളിയും സ്കൂളും ചെറുകടകളും മറ്റുമായി ഒരു ചെറിയ തെരുവ് ഇതാണ് മഴക്കാലത്ത് മൂന്നാർ കാണാനിറങ്ങിയാലുള്ള മറ്റൊരു പൊല്ലാപ്പ് മൂന്നാർ കാണാൻ ഏതോ സ്കൂളിൽ നിന്ന് വന്ന കുട്ടികളാണിവർ അട്ടയുടെ ശല്യമുണ്ടെന്നറിഞ്ഞാ അറിയാതെയോ മുൻകരുതലുകൾ എടുക്കാതെ ട്രക്കിങ്ങിന് പോയി തിരിച്ചു വന്നപ്പോൾ കിട്ടിയ സമ്മാനമാണിത് ഇപ്പൊ ഇതൊരു രസമായി ഇവർക്ക് തോന്നുന്നു എങ്കിലും വരും ദിവസങ്ങളിൽ അനുഭവിക്കാൻ പോകുന്ന ചൊറിച്ചിലിന്റെ തീവ്രത ഇവർ അറിയുന്നില്ല എന്ന് എനിക്ക് തോന്നി വട്ടവടയ്ക്ക് പോകണമെങ്കിൽ അവിടേക്ക് തിരിയുന്ന ഒരു ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൽ നമ്മുടെ വിവരങ്ങൾ കൊടുത്ത ശേഷമേ ആ ഗ്രാമത്തിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് അനുമതി ലഭിക്കൂ പാമ്പാടൻചോല നാഷണൽ പാർക്കിലൂടെയാണ് നമ്മൾ കടന്നു പോകേണ്ടത് കുറച്ചു ദൂരം വനപ്രദേശമുണ്ട് അവിടെ ഇറങ്ങുവാനോ വാഹനം നിർത്തുവാനോ ഫോട്ടോ എടുക്കുവാനോ പാടില്ല മാത്രമല്ല 6 മണിക്ക് മുന്നേ തിരികെ ചെക്ക് പോസ്റ്റ് കടക്കുകയും വേണം ആ നിർദ്ദേശങ്ങളൊക്കെ നൽകിയാണ് എൻട്രി അനുവദിക്കുന്നത് പോകുംവഴി കുറച്ചു ദൂരം ഇതുപോലെ യുക്കാലി മരങ്ങൾക്കിടയിലൂടെ സഞ്ചരിക്കാം അതൊരു പ്രത്യേക ഫീൽ തന്നെയാണ് കുറച്ചു ദൂരങ്ങൾ പിന്നിടുമ്പോൾ വട്ടവട എന്ന കാർഷിക ഗ്രാമത്തിൽ എത്തിച്ചേരുകയായി ഹരിതസാന്ദ്രമായ മലഞ്ചെരുവുകളും താഴ്വാരങ്ങളുമാണ് മൂന്നാറിനെ സവിശേഷമാക്കുന്നത് എന്നാൽ വട്ടവട ഗ്രാമം പ്രസിദ്ധമാകുന്നത് സമൃദ്ധമായ പച്ചക്കറിത്തോട്ടങ്ങളുടെ പേരിലാണ് മൂന്നാറിൽ നിന്ന് കിഴക്ക് 45 കിലോമീറ്റർ ദൂരെ തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന ഈ ഗ്രാമത്തിൽ വിളയുന്നത് കേരളത്തിലെ തന്നെ മികച്ച കായ്കറികളാണ് മലകളാൽ ചുറ്റപ്പെട്ട അതിമനോഹരമായ കാർഷിക ഗ്രാമം മലയോടും മണ്ണിനോടും പടവിട്ട് ജീവിക്കുന്ന മനുഷ്യർ വസിക്കുന്ന ഗ്രാമം ശീതകാല കാർഷിക വിളകളുടെ നാട് തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിന്റെ ഗ്രാമമാണെങ്കിലും ഇവിടെ കൂടുതലും തമിഴ് സഹോദരങ്ങളാണെന്നുള്ളതാണ് വാസ്തവം മലയടിവാരത്തെ ഭൂമി അവർ തട്ടുതട്ടുകളായി വിഭജിച്ച് കൃഷിച്ച് അനുയോജ്യമാക്കി കൃഷിയിറക്കുന്നു കേരളത്തിൽ വട്ടവടയും കാന്തല്ലൂരുമാണ് ഇത്തരത്തിലുള്ള കൃഷിരീതി സാധാരണമായി കാണാറുള്ളത് ഈ മലയടിവാരത്തെ എല്ലാ പ്രതിസന്ധികളെയും മറികടന്ന് മണ്ണിനോട് മല്ലിട്ട് കാലങ്ങളായി അവർ കൃഷി ചെയ്തു വരുന്നു അവിടെ കണ്ടൊരു ചേട്ടനോട് വെറുതെ ഇവിടുത്തെ ഭൂമിയുടെ വിലയൊന്ന് തിരക്കി പുള്ളിക്കാരൻ ക്യാമറയുടെ മുന്നിൽ അത് പറയില്ല പോലും എന്നാൽ ക്യാമറ ഓഫ് ചെയ്തപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു സെന്റിന് 1 ലക്ഷം മുതൽ 5 ലക്ഷം വരെ വസ്തുക്കൾ വിൽക്കാനുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ മറുപടി സമുദ്രനിരപ്പിൽ നിന്നും 6000 അടി ഉയരത്തിലാണ് വട്ടവട സ്ഥിതി ചെയ്യുന്നത് വർഷം മുഴുവനും സുഖകരമായ കാലാവസ്ഥയായതിനാൽ തന്നെ ഇവിടെ എത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിനും കുറവില്ല കാടിനോട് ചേർന്ന് പല വർണ്ണത്തിലുള്ള കൃഷിയിടങ്ങൾ ദൂരക്കാഴ്ചയിൽ മനോഹരമായൊരു എണ്ണച്ചായ ചിത്രം പോലെ തോന്നിപ്പിക്കും യൂക്കാലിപ്സ് പൈൻ വർഗത്തിൽപ്പെട്ട മരങ്ങൾ ധാരാളമുള്ള ഇവിടെ അപൂർവങ്ങളായ ചിത്രശലഭങ്ങളെയും കാണാൻ സാധിക്കും
ഓരോ സീസൺ അനുസരിച്ചുള്ള പച്ചക്കറികളും പഴങ്ങളും ഓരോ കൃഷിയിടത്തിലും വിളഞ്ഞു നിൽക്കുന്നത് കാണാം. മൂന്ന് സീസണായിട്ടാണ് ഇവിടെ പച്ചക്കറികൾ കൃഷി ചെയ്യുന്നത്. തമിഴും മലയാളവും ഇടകലർത്തി സംസാരിക്കുന്ന ഒരു ഗോത്ര ജനതയാണ് വട്ടവടയിലെ തദ്ദേശീയർ. ഏറെ വ്യത്യസ്തമായ ആചാരങ്ങളും കലാരൂപങ്ങളും നാട്ടുവൈദ്യവും ജീവിത രീതിയുമൊക്കെയാണ് ഇവർ പിന്തുടർന്നു പോയിരുന്നത്. പ്രകൃതിയുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഈ ഭൂമിയിലൂടെ ഒന്നിറങ്ങി നടന്നാൽ ക്യാരറ്റും ക്യാബേജും ബീൻസും തുടങ്ങി ഒട്ടുമിക്ക പച്ചക്കറികളും പഴങ്ങളും വിളഞ്ഞു നിൽക്കുന്നത് കൺകുളിർക്ക് കാണുകയും ചെയ്യാം. ഇവിടെ നിന്ന് കൊടൈക്കനാൽ, ടോപ്പ് സ്റ്റേഷൻ, മാട്ടുപെട്ടി, കാന്തല്ലൂർ, മീസപ്പുലിമല എന്നിവിടങ്ങളിലേക്ക് ചെന്നെത്തുന്ന വഴികളുമുണ്ട്. പ്രകൃതി ഭംഗി ആസ്വദിച്ചുള്ള നടത്തത്തിന് ഇതുപോലെ മറ്റൊരിടമില്ല. പൊതുവെ സന്ദർശകരോട് അനുഭവം പുലർത്തുന്നവരാണ് തദ്ദേശീയർ. ഞങ്ങൾ വട്ടവടയുടെ തെരുവിലൂടെ കുറച്ച് മുന്നോട്ട് പോയി. റോഡുകൾ വളരെ ഇടുങ്ങിയതാണ്. മഴയായതുകൊണ്ടാകാം അത് മുഴുവൻ വളരെ ശോചനീയമായ അവസ്ഥയിലാണ് കാണപ്പെട്ടത്. റോഡിനിരുവശവും വളരെ ഞെരുക്കത്തോടെ കച്ചവട സ്ഥാപനങ്ങളും വീടുകളും ഒക്കെയുണ്ട്. ദിനവും കൂടിക്കൂടി വരുന്ന സഞ്ചാരികളെ ഉൾക്കൊള്ളാനുള്ള ശേഷി ഈ തെരുവിനില്ല തന്നെ. വരും ദിവസങ്ങളിൽ ഇവിടേക്കുള്ള സഞ്ചാരികളുടെ ഒഴുക്ക് അനിയന്ത്രിതമാവുകയും ഈ ഇടുങ്ങിയ ചെറുപട്ടണം വീണ്ടും ഞെരുകുകയും ചെയ്യും. അവിടെ നിന്നും ഞങ്ങൾ വട്ടവടയുടെ താഴ്വാരത്തിലെ കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങി. സ്ട്രോബെറി കൃഷിക്ക് പേരുകേട്ട വട്ടവട സഞ്ചാരികൾക്ക് എപ്പോഴും സ്വർഗ്ഗഭൂമിയാണ്. ഞങ്ങളും താഴേക്കിറങ്ങുന്നത് സ്ട്രോബെറി കൃഷി കാണാമെന്ന ആകാംക്ഷയിലാണ്. തേടിയ വള്ളി കാലിൽ ചുറ്റിയെന്ന പോലെ ഒരു സഹോദരൻ ഞങ്ങളുടെ മുന്നിലേക്ക് തന്റെ സ്ട്രോബെറി കൃഷിയിടം കാണാൻ ക്ഷണിച്ചുകൊണ്ട് മുന്നോട്ട് വന്നു. പുള്ളിക്കാരന് ഇതൊരു ചെറിയ ബിസിനസ് കൂടിയാണ് കേട്ടോ. ഇവിടേക്ക് വരുന്ന സഞ്ചാരികളെ തന്റെ ചെറിയ സ്ട്രോബെറി തോട്ടം പരിചയപ്പെടുത്തിയും സ്ട്രോബെറിയുടെ ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്തും ജീവിതം പുലർത്തുന്ന ചെറുപ്പക്കാരൻ. ഞങ്ങൾ അദ്ദേഹത്തിന്റെ ചെറിയ തോട്ടം സന്ദർശിച്ചു. സ്ട്രോബെറി വൈനും ജാമും ഒക്കെ വാങ്ങി. വട്ടവടയിൽ കാണാനുള്ള സ്ഥലങ്ങളെപ്പറ്റിയും അവിടേക്ക് എങ്ങനെ പോകണമെന്നുള്ളതിനെ പറ്റിയുമൊക്കെ ഉള്ള ഒരു നല്ല വിവരണം കൂടി അദ്ദേഹം തന്നു. ജീപ്പിൽ മാത്രമേ പോകാൻ കഴിയൂ എന്ന് ജീപ്പ് ഡ്രൈവേഴ്സ് പറഞ്ഞ സ്ഥലങ്ങളെല്ലാം തന്നെ നമ്മുടെ സ്വന്തം വണ്ടിയിൽ പോയി വരാമെന്ന അറിവ് ഞങ്ങളെ വട്ടവടയുടെ വ്യൂ പോയിന്റുകളിലേക്കുള്ള യാത്ര എളുപ്പമാക്കി. ഇവിടെ നിന്ന് മുകളിലേക്ക് പോയാൽ നിരവധി വ്യൂ പോയിന്റുകളും വെള്ളച്ചാട്ടങ്ങളും ഒക്കെ കാണാം. നേരത്തെ ഒരുപക്ഷേ ഇതുവഴി ജീപ്പ് മാത്രമേ പോകുന്നുള്ളതായിരിക്കാം. പക്ഷേ ഇപ്പോൾ സ്ഥിതി മാറി. നല്ല പാതയും മറ്റ് സൗകര്യങ്ങളും ഒക്കെയായി ഞങ്ങൾ മുകളിലേക്ക് കയറി വന്നു. വട്ടവട ഗ്രാമത്തിന്റെ ഒരു ഏരിയൽ വ്യൂ നമുക്കിവിടെ നിന്ന് കാണാം. കൃഷിയിടങ്ങളും ജനവാസ മേഖലകളും ചെറുപട്ടണവുമെല്ലാം ഒറ്റ ഫ്രെയിമിൽ. അതിമനോഹരമായ ഒരു ദർശനം തന്നെ. ഇവിടുന്ന് വീണ്ടും മുകളിലേക്ക് പോയി വെള്ളച്ചാട്ടവും അസ്തമനവും ഒക്കെ കണ്ട് മറ്റൊരു വഴിയിലൂടെ വട്ടവട പട്ടണത്തിൽ എത്തിച്ചേരാം. ഇതൊരു ട്രക്കിംഗ് പാത കൂടിയാണ്. പക്ഷേ ഞങ്ങൾ അതിന് മുതിർന്നില്ല. കാരണം 6 മണിക്ക് മുന്നേ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് കടക്കണം. ഞങ്ങൾ തിരികെ മൂന്നാറിലേക്ക് തിരിച്ചു. തിരിച്ചുള്ള യാത്രയിൽ പാതകളും തീരത്തോട്ടങ്ങളും മഞ്ഞുകൊണ്ട് മൂടിയിരുന്നു. മഞ്ഞിനെ വകഞ്ഞു മാറ്റി ഞങ്ങൾ മുന്നോട്ട് പോയി. തിരികെ ഏകദേശം 45 കിലോമീറ്ററുകൾ താണ്ടണം. പലപ്പോഴും മൂന്നാറിൽ വന്നിട്ടുണ്ട് എങ്കിലും ഇപ്രാവശ്യം മഴ സമയത്ത് വന്നത് ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ യാത്രയായിരുന്നു. നാളെ ഞങ്ങൾ ഇരവികുളം നാഷണൽ പാർക്കിലും കാന്തല്ലൂരുമൊക്കെ പോകുകയാണ്. അതിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ. ഗോഡ് ബ്ലസ് യു ആൾ. താങ്ക് യു ഫോർ വാച്ചിങ്.